ഇപ്പൊ വന്ന് വന്ന് കേന്ദ്രമന്ത്രിമാർ വരെ കേരളത്തിൽ വന്ന് പാലങ്ങളും റോഡുകളും വരെ വന്ന് കുത്തി നോക്കുക. പണ്ടൊരു നേതാവ് ഇടമലയാറിൽ പോയി, നമുക്കെല്ലാവർക്കും പറയാം, ഞാൻ ആ പേര് പറയുന്നില്ല, ഇടമലയാർ ഡാമിൽ പോയി സിമെൻറ്റ് കറക്റ്റായിട്ടാണോ ഇട്ടിരിക്കുന്നതെന്ന് ചെക്ക് ചെയ്യാനായിട്ട് കൊട വെച്ച് കുത്തി നോക്കിയ ഒരു രസകരമായ ഒരു സംഭവം അതിൻ്റെ വാർത്തയും ചിത്രങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതാണ്. അതുപോലെയാണിത്. ഇപ്പോൾ കേരളത്തിലെ വികസനങ്ങൾ പരിശോധിക്കാൻ കേന്ദ്രത്തിൽ നിന്ന് മന്ത്രിമാർ വരിക, ഇത് ഇതുവരെ കേട്ട് കഴിവില്ലാത്ത ഒരു സംഭവമാണ്. ഇവിടെ കേരളത്തിൽ നടക്കുന്ന കേന്ദ്ര സഹായത്തോടെ നടക്കുന്ന പദ്ധതികൾ പരിശോധിക്കാനും അതിൻ്റെ പ്രവർത്തന പുരോഗതി വിലയിരുത്താനും കേന്ദ്രത്തിൽ നിന്ന് സീനിയേഴ്സായിട്ടുള്ള ക്യാബിനറ്റ് മന്ത്രിമാർ തന്നെ വരിക എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥന്മാർ വരുന്നത് നമുക്ക് സ്വാഭാവികമാക്കാം, അത് മനസ്സിലാക്കാം. പക്ഷേ ഈ ശങ്കർ എന്ന് പറയുന്ന നമ്മുടെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാണ്, ആ കേന്ദ്രമന്ത്രി എന്നുള്ളതല്ല, ലോകം മുഴുവൻ ആരാധിക്കുന്ന അല്ലെങ്കിൽ കഴിവുറ്റ ഒരു നയതന്ത്രജ്ഞൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കണ്ടിട്ടാണ് മോഡി അദ്ദേഹത്തെ വിദേശകാര്യമന്ത്രിയാക്കിയത്. അദ്ദേഹത്തിന് നിരവധി ജോലി ഡൽഹിയിലുണ്ട്. ഇപ്പം മുരളീധരൻ വന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, അത് നാട്ടുകാരൻ നാട്ടുകാരനെന്ന് മാത്രമേ പുള്ളിക്ക് അവിടെ വേറെ ജോലി വേറെ ജോലിയില്ല, കാരണം ജയശങ്കറിൻ്റെ അസിസ്റ്റൻ്റാണ്. ഒരു ഫയൽ പോലും മുരളി ഈ ഫയലെടുത്ത് നേരെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കൂടെ എന്ന് പോലും പറയില്ല, കാരണം അത്രമാത്രം മുരളീധരൻ അങ്ങനെ കണക്കാക്കിയിട്ടുമില്ല. ഒരു പിയുണ്ട ജോലി പോലും ഏൽപ്പിക്കുന്നില്ല ഏൽപ്പിക്കുന്നില്ല അദ്ദേഹം വെറുതെ അവിടെ ചുറ്റി കറങ്ങി നടന്നിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് സർക്കാരിനെയും ആ കുടിക്കുകയും കുടിക്കുകയും ചെയ്ത് കുറച്ച് രണ്ട് ചീത്ത പറഞ്ഞൊക്കെ പോകുമ്പോൾ എല്ലാവരും പറയും. പിന്നെ വല്ലപ്പോഴും ഒരിക്കൽ ശിവശങ്കർ പറയും, പിന്നെ അവിടെ മറ്റേ തെക്കേ ആഫ്രിക്കയിലെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പിന്നെ അവിടെ നമ്മുടെ ഒരു എംബസി കിട്ടാൻ പോകുന്നു, അതൊന്ന് പരിശോധിച്ചിട്ട് വന്നു പറയും. അങ്ങനെയൊക്കെ ചില ചില്ലറ ജോലികൾ കൊടുക്കും. അതുകൊണ്ട് അദ്ദേഹം ഹാപ്പിയാണ്. അദ്ദേഹം കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും പുടവും വാർത്തയൊക്കെ വരുത്തി അദ്ദേഹം പോകുമ്പം കുറേ അനുയായികളെ കൊണ്ടുപോകുന്നു. അങ്ങനെയൊക്കെ അത് പിന്നെ അനുയായികൾ എല്ലാവരും കാണും. അതെ. അപ്പം ശിവശങ്കർ എന്ന് പറയുന്നത് അതുപോലെയല്ല. അദ്ദേഹത്തിന് നിരവധി കാര്യങ്ങൾ, ഇപ്പം തന്നെ ശ്രീലങ്കയിലെ പ്രശ്നം പോഞ്ഞു നിൽക്കുകയാണ്. ഇന്ത്യ നിർണായകമായ ശ്രീലങ്കൻ പ്രസിഡന്റ് വരെ നാടുവിട്ടുപോയി. അപ്പം ഇന്ത്യയുടെ ഒരു ശബ്ദം അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രസൻസ് മാത്രമല്ല, ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പം ശിവശങ്കർ ഡൽഹിയിൽ അത്യാവശ്യം നിൽക്കേണ്ട ഒരാളാണ്. അദ്ദേഹം ഇങ്ങനെ കേരളത്തിൽ വന്ന് മൂന്നാല് ദിവസം ഊരി ചുറ്റി പാലിക്കുന്ന പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്രത്തിലോട്ട് എടുത്തിട്ട് പുള്ളിക്കൂടെ കേരളത്തിൽ മുഖ്യമന്ത്രി ആവാനുള്ള ചിലപ്പോൾ അങ്ങനെയും വന്നൊക്കെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ബി ജെ പി കിട്ടുകയാണെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ആവുകയും പിന്നെ ഇപ്പോൾ അടുത്ത് ഒരു പക്ഷേ അങ്ങനെ വരികയാണെങ്കിൽ കോൺഗ്രസ് മുന്നണി അധികാരത്തിലും വരികയാണെങ്കിൽ ചിലപ്പോൾ പിണറായി വിജയൻ കേന്ദ്രത്തിൽ ചിലപ്പോൾ വിദേശകാര്യ മന്ത്രി ആയേക്കാം. ചിലപ്പോൾ അങ്ങനെയൊക്കെ വന്നൊക്കെ നമുക്കറിയാം ഒരു രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങളും അഭിപ്രായങ്ങളൊക്കെ അടുത്ത നിമിഷം നടക്കും. അതെ, നമുക്ക് പറയാൻ പറ്റില്ല. അതെ. പക്ഷേ എന്തായിരുന്നാലും ഇത് ശിവശങ്കർ കാണിക്കുന്നത് ഒരു കോപ്രായമായിട്ടാണ് തോന്നേണ്ടത്. അത് മാത്രമല്ല, പാർട്ടി അങ്ങനെ ഒരു ദൗത്യം കൊടുക്കുമ്പോൾ ഒരു ആക്റ്റീവ് പൊളിറ്റീഷ്യൻ രാഷ്ട്രീയക്കാരനെ വേണം ഏൽപ്പിക്കേണ്ടിയിരുന്നത്. കേന്ദ്രത്തിൽ പിന്നെ എത്രയോ പിന്നെ നല്ല പിന്നെ ഇപ്പം പറയും നമ്മുടെ ഇതാണല്ലോ നമ്മുടെ ആന്ധ്രയുടെ അല്ല മഹാരാഷ്ട്രയുടെ പഴയ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ഉപരിതല വകുപ്പിൻ്റെയൊക്കെ മന്ത്രിയായിട്ടിരിക്കുന്ന ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ആ ഗഡ്കരി ഗഡ്കരിയെ പോലൊരാൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം തനി രാഷ്ട്രീയക്കാരനാണ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇദ്ദേഹത്തെ കൊണ്ട് ഈ പാവ കളിപ്പിക്കുന്ന ഒരു ഏർപ്പാട് ശരിയല്ല. അതിന് ചുട്ട മറുപടി നമ്മുടെ പിണറായി വിജയൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് അത് രാഷ്ട്രീയമാണെന്നും 2021 തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടതാണെന്നൊക്കെ പുള്ളി വളരെ കൃത്യമായി. കേരളത്തിലെ നാല് മണ്ഡലങ്ങളിൽ അവർ ശ്രദ്ധിക്കുകയാണെന്നും അത് പത്രങ്ങളുടെ വാർത്ത വന്നു. ഈ ആന്ധ്രയിൽ അവർ നടത്തിയ നേതൃ പിന്നെ യോഗത്തിന് ശേഷം വന്നത് കേരളത്തിലെ സൗത്ത് ഇന്ത്യയിൽ ബി ജെ പി കാലുറപ്പിക്കുന്നു, കൂടുതൽ സീറ്റ് ഉണ്ടാക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് നാല് സീറ്റ് കേരളത്തിലെ തിരുവനന്തപുരം ഉൾപ്പെടെ ആറ്റിങ്ങൾ ഉൾപ്പെടെ നാല് സീറ്റുകൾ അവർ നോട്ടപ്പെടുന്നു. അത് മിക്കവാറും വിജയിപ്പിച്ചെടുക്കണമെന്നുള്ള മട്ടിലാണ് ആന്ധ്രയിൽ. അവിടെ ആന്ധ്രയിൽ നോക്കുന്നുണ്ട്, അവിടെ നോക്കാൻ ആർക്കാ കഴിയാത്ത എല്ലാവരും അതാണ്. അപ്പൊ ആന്ധ്രയിൽ ഇരുന്നിട്ട് സംസാരിക്കാം, അവരെ നോക്കുന്നേ പറഞ്ഞോളൂ. അതെ. അല്ലാതെ ജയിക്കുമെന്നോ അല്ലെങ്കിൽ എം എൽ എ ഉണ്ടാവണമെന്നോ അല്ലെങ്കിൽ മന്ത്രി ഉണ്ടാവണമെന്നോ അല്ലെങ്കിൽ പാർലമെന്റ് അംഗം ഉണ്ടാവണമെന്നോ അവർ പറഞ്ഞില്ലല്ലോ. അല്ല, പക്ഷെ അവർ ആദ്യം പറയേണ്ടത് ഇതൊന്നുമല്ല, കേരളത്തിലെ ഈ തമ്മിലടി പാർട്ടിയിലെ ഈ പാർട്ടിയിൽ 10 പേരുണ്ടെങ്കിൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും അത് 9 ചുരുങ്ങുന്ന ഈ പാർട്ടി ഇവിടുത്തെ കഴിവില്ലാത്ത പാർട്ടി. 10 പേരുണ്ടെങ്കിൽ 10 ഗ്രൂപ്പ് ആ ഗ്രൂപ്പ് ഇങ്ങനെ, കാരണം അതിശക്തമായ ഒരു പിന്നെ പാർട്ടി ബേസ്മെൻ്റ് ഉള്ളിടത്ത് ഗ്രൂപ്പുകൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ പോലും ഒന്നും പിന്നെ നേടാനാവാതെ നിന്ന് പിന്നെ അന്തമിട്ട് നിൽക്കുന്ന ഈ പാർട്ടി നേതാക്കളെ നേരെ ജവേ നിലനിർത്താനും ഈ ഗ്രൂപ്പിൽ അവസാനിപ്പിക്കാനും
ഈ തെരഞ്ഞെടുപ്പിൽ വരുന്ന ഫണ്ടുകൾ തട്ടിയെടുക്കുന്ന ആ ഒരു സൂത്രപ്പണി അവസാനിപ്പിച്ചിട്ട് ആ പണം പിന്നെ ചിലവാക്കി പ്രവർത്തകർക്ക് കൊടുത്ത് വർക്ക് ചെയ്യിപ്പിച്ച് 10 വോട്ട് പിടിപ്പിക്കുക, അങ്ങനെയുള്ളൊരു സംവിധാനം ഈ ജയശങ്കർ നടത്തിയിട്ട് പോയാൽ കൊള്ളാമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഇവിടുത്തെ കളികളൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരൻ വന്നെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കും, അത് ചെയ്യാതെ ഇവിടെ വന്ന് സർക്കാരിനെയും കുറ്റപ്പെടുത്തുക, ഇവിടുത്തെ കലുങ്കിൻ്റെ പണി എങ്ങനെയുണ്ട്, കലുങ്ക് ഉറച്ചതാണോ എന്ന് നോക്കി ചവിട്ടി നോക്കുക, അല്ലെങ്കിൽ അയ്യങ്കാളി അവിടെ പോയി സ്മാരകം കാണുക, അത് മനസ്സിലാക്കാം. അയ്യങ്കാളി സ്വപ്നം കണ്ട കാര്യങ്ങളെല്ലാം ഇപ്പോൾ ബി ജെ പി ഗവൺമെൻറ്റാണ് നടപ്പാക്കുന്നത് അദ്ദേഹം പറയുന്നു, അതൊക്കെ രാഷ്ട്രീയത്തിലെ അവകാശവാദങ്ങളാണ്, അതായിക്കോട്ടെ. പിന്നെ ഒരു സൈക്കിൾ റാലി നടത്തുന്നു, സൈക്കിൾ റാലിയിൽ നമ്മൾ കണ്ടു, സത്യം പറഞ്ഞാൽ നാണം തോന്നി. ഇദ്ദേഹം ഒരു 5-6 പിള്ളേരുമായിട്ട് ഒരു സൈക്കിൾ റാലി, മോഡി നടത്തുന്ന റോഡ് ഷോ നമ്മൾ കണ്ടിട്ടുണ്ട്, അന്തമുട്ടിരുന്നിട്ടുണ്ട് നമ്മൾ, അതിഭയങ്കരമായ റാലികൾ. പക്ഷേ ഈ മനുഷ്യരെ കൊണ്ട്, ഈ നല്ലൊരു മനുഷ്യരെ കൊണ്ട് ഈ കോപ്രായം കാണിക്കേണ്ട കാര്യം വലുത് ഇവിടെ ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതുകൊണ്ട് ദേവി ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ, മുരളി വേണമെങ്കിൽ ഇങ്ങോട്ട് വിട്ടിട്ട് അദ്ദേഹത്തെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ആളുകൾ സൂചിക്കുകയും ചെയ്യും, ആളുകൾ വിമർശിക്കുകയും ഇല്ല. കാരണം ഒരു ഗുഡ് ഫോർ നത്തിങ് എന്ന് പറഞ്ഞ പോലെ ഇതുകൊണ്ടൊരു പ്രയോജനം നാട്ടുകാർക്കോ പാർട്ടിക്കോ ഉണ്ടാവില്ല എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരു ജോക്കർ വേഷത്തിൽ അദ്ദേഹം വരുന്നു പോകുന്നു എന്ന് വിചാരിച്ചോളൂ. വി മുരളീധരൻ, അതെ. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ കാരണം എന്തെങ്കിലും ഒരു ജോലി വേണ്ടേ? അപ്പോൾ ജോലിയില്ലാതിരിക്കുന്നതാണ് ഇതുപോലെ ജയശങ്കറിൻ്റെ പകരം അയാളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെ കുറേ സ്ഥലമൊക്കെ ഊരി ചുറ്റി അദ്ദേഹം പാർട്ടി പ്രവർത്തകരെയൊക്കെ കണ്ട് പിന്നെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ചിലവാക്കാൻ അറിയുന്ന ഒരാളും കൂടി ആയതുകൊണ്ട് പിന്നെ സുരേന്ദ്രന് ഇഷ്ടമുള്ള ഒരാളും കൂടിയാണ് മുരളീധരൻ. അപ്പോൾ അതുകൊണ്ടും പ്രശ്നമില്ല. പിന്നെ കൃഷ്ണദാസിൻ്റെയും മറ്റും അടുത്ത് പോകാതിരുന്നാൽ മതി. രമേശിൻ്റെയും കൃഷ്ണദാസിൻ്റെയും അടുത്ത് പോകാതെ ഇരുന്നാൽ സുഖമായിട്ട് നടക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് പകരം ഈ തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കാൻ ഇത്തരം ലോകം മുഴുവൻ അറിയുന്ന വ്യക്തികളെ വിടരുത് എന്നുള്ളതാണ് നമുക്ക് ബി ജെ പി നേതൃത്വത്തോട് പറയാനുള്ളത്.